എന്തായാലും ലെവൻ പോയല്ലോ. ഇനി നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഈ കാട്ടിലെ രാജാവാകാൻ ഞാൻ തയ്യാറാണ്. ഒരു മണ്ടനെ രാജാവാക്കണമെങ്കിൽ തന്നേക്കാൾ വലിയ മണ്ടന്മാർ ഈ കാട്ടിൽ വേറെയുണ്ട്. അതാരാ? നിങ്ങൾ രണ്ടുപേരും തന്നെ, അല്ലാണ്ടാര്? കരയിലിരിക്കുമ്പോൾ കുളത്തില് പച്ച, കുളത്തിലിരിക്കുമ്പോൾ കരയില് പച്ച. ഹോ, എവിടെ പോയാലും ബോറടിയാണല്ലോ. അതെവിടുന്നാ ഒരു അവിഞ്ഞ പാട്ട്? ഈ ശബ്ദം ഞാൻ ഇതിനു മുന്നേ കേട്ടിട്ടില്ലല്ലോ. ഡേയ്, ആരാടാ അത്? ഇപ്പൊ ആ കഴുതരാഗം പാടിയതാരാന്ന്? ഓ, അത് ചുരമ്പൻ തവളയാ. ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പാട്ട് പാടുന്നുണ്ടെങ്കിൽ എന്നെ പോലെ ശ്രുതിയും സംഗതിയൊക്കെ ശരിയാക്കി വേണം പാടാൻ. ചേട്ടൻ പാട്ട് പാടുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. നീ കേൾക്കാത്തത് എന്റെ കുഴപ്പം കൊണ്ടാണോ? ഈ കുളത്തിലെ യേശുദാസ് ഞാനാണെന്നല്ലേ പറയുന്നത്? ആര് പറയുന്നത്? ഞാൻ തന്നെ. ബെസ്റ്റ്. എങ്കിൽ ഒരു പാട്ട് എനിക്ക് വേണ്ടി പാടിത്തരുമോ? ആ, ശരി ശരി, നിന്റെ ഒരു ആഗ്രഹമല്ലേ, എന്നാ പിടിച്ചോ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഇതിലും എത്രയോ ഭേദമാണ് തവളയുടെ പാട്ട്. നീ എന്താ പറഞ്ഞേ? അത് പിന്നെ ചേട്ടന്റെ പാട്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞതാ. അത് പിന്നെ പ്രത്യേകം പറയണോ? ദാസേട്ടന്റെയും എന്റെയും പാട്ട് നന്നായിട്ടുണ്ടെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ തവള. അതെവിടുന്ന ഒരു വളിച്ച ശബ്ദത്തിൽ പാട്ട് കേട്ടത്? അത് ഈ ചേട്ടൻ പാടിയതാ. അറിയില്ലെങ്കിൽ പാടാൻ നിക്കണോ? ഇങ്ങനെ മോശമായി പാടി എന്നെ പോലുള്ള ഗായകരെ അപമാനിക്കാൻ നിൽക്കരുത് പ്ലീസ്. നീ ആരോടാണ് സംസാരിക്കുന്നത് അറിയാമോ? എന്താണ് ഒരു കശപിശ? ആ, ഇതാര്? തന്നെ കണ്ടിട്ട് കുറെ ആയല്ലടോ. എന്തായാലും താൻ ഇപ്പം വന്നത് നന്നായി. ദാ ഈ പീക്കിരി തവളയെ ശാപ്പിട്ടോ. ഇതെന്റെ ചങ്ക് ബ്രോ ആണ്, ചൊരമ്പൻ തവള. നീ തവളയെയും എലിയെയും ഒക്കെ സുഹൃത്തുക്കളാക്കിയാൽ വയറ് വിശക്കുമ്പോ താൻ എന്തോന്നെടുത്ത് കഴിക്കും? ലോകത്ത് ഇവൻ മാത്രമല്ലല്ലോ തവളയായിട്ടുള്ളത്. എടാ, ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. അതെ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നു. നമുക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് പോയി വല്ലതും ശാപ്പിടാം. എന്താ? ഓ, അതല്ല, നമ്മളിങ്ങനെ മണങ്ങൂസന്മാരെ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ. ഇത്ര വിലയില്ലാത്തൊരു സിംഹവും പുലിയും ലോകത്തെവിടെയും ഉണ്ടാവില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷേ അതിനിപ്പോഴെന്ത് ചെയ്യാനാ?